soulmate? It's like a best friend, but more. It's the one person in the world who knows you better than anyone else. It's someone who makes you a better person. Actually, they don't make you a better person, you do that yourself. Because they inspire you. இன்னிசையட பெடகே அமுதே இளமையின் நன்கொடையே இன்னிசையட பெடகே அமுதே இளமையின் நன்கொடையே இருக்கையை விடுத்து இறக்கையும் சேர்த்து இருகையில் வாமுதே சனங்கள் ஒலிக்க சந்தங்கள் பிறக்க சதுரிடவாமுதே அமுதே சதுரிடவாமுதே ఆరారు ఋతువుల్లో ఆమని నువ్వేనా ఏడేడు వర్ణాల్లో శ్యామం నువ్వేనా చెలియా చెక్కిలిపై సంతకమే నువ్వేనా నా కోసం విరిసే హరివిల్లువు నువ్వేనా സാധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും സാക്ഷിയായി ഭാവുകങ്ങളേകുന്നു ശ്യാമമേഘങ്ങളും വാവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ നീ മൂടുമോ മനതാരിൻ അഴിനീക്കിനി ഇണയാവാൻ പോരുമോ കാലമാകുന്ന തോണിയിൽ നമ്മൾ ഇന്നിതാ ചേരവേ പീലി നീർത്തുന്നൊരായിരം ജാലമെന്നിലിന്നാകവേ പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ നീ മൂടുമോ വെൺപനിമതി ഇവളിലെ മലരൊളി അഴകിലെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു ഞാൻ Mm-hmm.